LNP Renewable System എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ഫയർ അലാം സിസ്റ്റം ഓപ്പറേഷൻ ബേസിക്സ് പാർട്ട് 2 കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. നിങ്ങൾ പാർട്ട് 1 മിസ് ചെയ്തെന്ന് പറഞ്ഞാൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലിൽ നമ്മൾ ഫയർ അലാം സിസ്റ്റം ഓപ്പറേഷൻ ബേസിക്സ് പാർട്ട് 1 to 3 മലയാളം എന്ന് പറഞ്ഞ ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ പോയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഈ കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾ അറിയാൻ പറ്റും. ഓക്കെ, ഇന്ന് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ നോക്കാൻ പോകുന്നത് പാർട്ട് 2 എന്ന് പറഞ്ഞാൽ എത്ര ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഫയർ അലാം സിസ്റ്റം ഉണ്ട്. ഓക്കെ, ഒരു കൺവെൻഷണൽ സിസ്റ്റം എങ്ങനെ വർക്കാകും. ഓക്കെ, ഒരു അഡ്രസ്സബിൾ സിസ്റ്റം ഫയർ അലാം സിസ്റ്റം എങ്ങനെ വർക്കാകും, അനലോഗ് അഡ്രസ്സബിൾ ഫയർ അലാം സിസ്റ്റം എങ്ങനെ വർക്കാകും. ഓക്കെ, അനലോഗ് അഡ്രസ്സബിൾ ഫയർ അലാം സിസ്റ്റത്തിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. നമ്മുടെ എൻറ്റയർ ഫയർ അലാം സിസ്റ്റത്തിന് പോപ്പുലർ ആയിട്ടുള്ള ഒരു 3 കാറ്റഗറി ഉണ്ട്. ഓക്കെ, ഒന്ന് കൺവെൻഷണൽ, മറ്റൊന്ന് അഡ്രസ്സബിൾ, മൂന്നാമത്തേത് അനലോഗ് അഡ്രസ്സബിൾ. ഈ കൺവെൻഷണൽ മെത്തേഡ് എന്ന് പറയുമ്പോൾ നമ്മൾ കൺട്രോൾ പാനൽ റേഞ്ച് എന്ന് പറയുമ്പോൾ 1 to 100 സോൺസ് കൺവെൻഷണൽ മെത്തേഡ് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത് ഫ്ലോർസും ഫ്ലോർസിനെ നമുക്ക് സോൺസ് ആയിട്ട് സ്പ്ലിറ്റ് ആക്കിയിട്ട് ഇതും വെച്ചിട്ട് ഇനിഷ്യേറ്റിംഗ് ഡിവൈസ് വെച്ചിട്ട് നമുക്ക് കൺവെൻഷണൽ സിസ്റ്റത്തിന് ഉണ്ടാക്കാൻ പറ്റും. ഇതിൽ ചില മാനുഫാക്ചറിംഗ് അനുസരിച്ച് നമ്മുടെ സോൺ കപ്പാസിറ്റി ഇൻക്രീസ് ചെയ്യാനും പറ്റും, ചിലതിൽ പറ്റത്തില്ല. ഇപ്പോൾ ഒരു കൺവെൻഷണൽ മെത്തേഡിന് ഒരു എക്സാമ്പിൾ ആണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഒരു മൾട്ടിപ്പിൾ ഡിവൈസസിനെ ഒരു സിംഗിൾ സോൺ ആയിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഒരു സോണിൽ മിനിമം 30 ഓർ മോർ ദൻ 30 ഡിവൈസസ് കൂടെ ഇരിക്കാൻ പറ്റും കൺവെൻഷണൽ ഡിവൈസസിൽ. ഇപ്പോൾ നമ്മൾ ഒരു സോൺ 1 എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ ക്ലാസ് ബി കാറ്റഗറിയാണ് കാണിച്ചിട്ടുള്ളത്. ഇതിൽ ഏറ്റവും ലാസ്റ്റ് ലിസ്റ്റിന്റെ ഡിവൈസിന്റെ അടുത്ത് നമ്മൾ ഒരു എൻഡ് ഓഫ് ലൈൻ റെസിസ്റ്റേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ നമ്മൾ എപ്പോഴും ഒരു കൺവെൻഷണൽ സിസ്റ്റം എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് പറഞ്ഞാൽ നമ്മൾ അധിക ശ്രദ്ധ വേണം. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൽ നമ്മൾ സോൺസ് കാറ്റഗറൈസ് ചെയ്യുമ്പോൾ കോർ ഓഫ് റിക്വയർമെന്റ്സിനെ അത് പ്രോപ്പറായിട്ട് കംപ്ലൈ ആയിരിക്കണം. സോ ടോട്ടൽ എത്ര നമ്പർ ഡിവൈസ് ആണ് ഇരിക്കണം, കമ്മ്യൂണിക്കേഷൻ പ്രോപ്പറായിട്ടിരിക്കണം, അതിൽ കിട്ടുന്ന സിഗ്നൽസ് പ്രോപ്പറായിട്ടിരിക്കണം. അങ്ങനെ എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്പർ ഓഫ് ക്വാണ്ടിറ്റി, അതിന് യൂസ് ചെയ്ത കേബിൾസ്, അതിൽ യൂസ് ചെയ്യുന്ന ലൂപ്പിംഗ് മെത്തഡോളജി, ഇതെല്ലാം പ്രോപ്പറായിട്ടിരിക്കണം. ഇപ്പോൾ നമ്മൾ ഈ കൺവെൻഷണൽ മെത്തേഡ് പോകുമ്പോൾ ഇതിൽ മോർ ദൻ 30 ഡിവൈസസ് ഒക്കെ യൂസ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഒരു എഫിഷ്യൻ്റ് ആയ ഒരു ഓപ്പറേഷൻ നമുക്ക് നടക്കണം, ഒരു എക്യുപ്മെന്റ് ഫംഗ്ഷൻ ആവണം എന്ന് പറഞ്ഞാൽ നമ്മൾ ചില സ്റ്റാൻഡേർഡ്സ് ഫോളോ ചെയ്യുന്നത് പറഞ്ഞാൽ നമ്മൾ ഒരു ഫംഗ്ഷനാലിറ്റിനെ ഇംപ്രൂവൈസ് ചെയ്യാൻ പറ്റും. സേ ഫോർ എക്സാമ്പിൾ 2007 NFPA 72 6.8.5.5.2 ഈ സ്റ്റാൻഡേർഡ്സ് എന്ത് പറയുന്നത് പറഞ്ഞാൽ ഒരു സിംഗിൾ ലൂപ്പിൽ നമ്മൾ വാട്ടർ ഫ്ലോ സ്വിച്ചസിനെ കണക്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ മാക്സിമം ഒരു 5 വാട്ടർ ഫ്ലോ സ്വിച്ചസിനെയാണ് കണക്ഷൻ. അതിന് കൂടുതൽ ഡിവൈസസിനെ നമ്മൾ കണക്ട് ചെയ്യാൻ പാടത്തില്ല. അടുത്തതായിട്ട് ഇപ്പോൾ നമ്മൾ ഒരു സിംഗിൾ സോണിൽ ഒരു സൂപ്പർവൈസർ ഡിവൈസസ് അതിൽ കണക്ട് ആണെന്ന് പറഞ്ഞാൽ മാക്സിമം 20 ഡിവൈസ് തന്നെ കണക്ട് ചെയ്യണം, അതിന് കൂടുതൽ ഡിവൈസ് കണക്ട് ചെയ്യാൻ പാടത്തില്ല. അടുത്തതായിട്ട് ഇപ്പോൾ നമ്മൾ ഒരു സിംഗിൾ സോൺ ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ ആ സിംഗിൾ സോണിന്റെ സ്ക്വയർ ഫീറ്റ് റിക്വയർമെന്റ് എന്നുണ്ട്. അതായത് 22,500 സ്ക്വയർ ഫീറ്റിന് കൂടുതൽ നമ്മൾ വന്നിട്ട് ഒരു സിംഗിൾ സോൺ ഉണ്ടാക്കാൻ പറ്റില്ല. അതിനുള്ളിൽ ലിമിറ്റ് ചെയ്തിട്ടാണ് ഒരു സിംഗിൾ സോണിനെ നമ്മൾ ഉണ്ടാക്കണം. ഇപ്പോൾ ഈ കൺവെൻഷൻ സിസ്റ്റം നമുക്ക് എടുക്കാം. ഇതിൽ ഏത് ക്ലാസ് എ മെത്തേഡ് നമുക്ക് യൂസ് ചെയ്യാം, ക്ലാസ് ബി ആണെങ്കിൽ എൻഡ് ഓഫ് ലൈൻ റെസിസ്റ്റേഴ്സ് നമുക്ക് യൂസ് ചെയ്യണം. ഇപ്പോൾ ഇവിടെ 2 സോൺസ് ഉണ്ട്. സോൺ 1 നമുക്ക് ചില ഡിലക്ടേഴ്സ് ഉണ്ട്, സോൺ 2 ഫുൾ സ്റ്റേഷൻ ഉണ്ട്. ഇപ്പോൾ നമുക്ക് വെക്കാം ഈ 6ാമത്തെ ഡിറ്റക്ടറിന്റെ അടുത്ത് ഒരു ഫയർ അലാം ഉണ്ടെന്ന് പറഞ്ഞാൽ ഇമീഡിയറ്റ്ലി എന്താവെന്ന് പറഞ്ഞാൽ അലാറം ക്രിയേറ്റ് ആവും. കൺവെൻഷൻ സിസ്റ്റത്തിൽ ഇമീഡിയറ്റ് ആയിട്ട് എന്താണെന്ന് പറഞ്ഞാൽ ഒരു അലാറം ക്രിയേറ്റ് ആവും. പക്ഷേ അത് എവിടെ ആയെന്ന് പറഞ്ഞ് നമുക്ക് കാണാൻ പറ്റും. നമുക്ക് സിർഫ് സോൺ 1 മാത്രമാണ് അലാറം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ് കാണാൻ പറ്റും. നമ്മളാണ് ശരിക്കും ആ സോൺ 1 എല്ലാ ഡിറ്റക്ടേഴ്സിനെയും പോയി നോക്കണം, ഏത് സ്ഥലത്താണ് ഫയർ ആക്കറായിട്ടുണ്ടെന്ന് പറഞ്ഞ് ഈ കൺവെൻഷൻ സിസ്റ്റം യൂസ് ചെയ്ത് നമുക്ക് ചെയ്യണം. അതേപോലെ ഒരു 6 ഡിറ്റക്ടറിലെ 3rd and 4th ഇടയ്ക്ക് എന്തെങ്കിലും ഒരു ഡിസ്കണക്ഷൻ നടക്കണമെന്ന് പറഞ്ഞാൽ ഇതൊരു ട്രബിൾ കണ്ടീഷനാണ്. അപ്പൊ നമുക്ക് ട്രബിൾ അനൗൺഷിയേറ്റഡ് അങ്ങനെ പറഞ്ഞിട്ട് ട്രബിൾ ഉണ്ടായെന്ന് പറഞ്ഞിട്ട് ഒരു അലാറം ഉണ്ടാകും, ട്രബിൾ അലാറം ഉണ്ടാകും. അത് എവിടെ സോൺ 1 എന്ന് പറഞ്ഞ് മാത്രമാണ് നമുക്ക് പറയും. ശരിക്കും അത് എവിടെയാണെന്ന് നമുക്ക് അറിയണമെന്ന് പറഞ്ഞ് നമ്മൾ ആ സൈറ്റ് ഇൻസ്പെക്ട് ചെയ്തിട്ട് അതിന്റെ കാസ് എന്താണെന്ന് ഡിറ്റർമിൻ ചെയ്യണം. അതേപോലെ ഈ കിട്ടുന്ന എല്ലാ ഇൻഫർമേഷനും സകല ഇൻഫർമേഷനും നമ്മൾ കൺട്രോൾ സ്റ്റേഷൻ സോൺ വൈസ് നമ്മൾ കൺട്രോൾ സ്റ്റേഷൻ അയച്ചുവിടും. സോ ദാറ്റ് പാനൽ വന്നിട്ട് അത് അലാറമാണ്, സൂപ്പർവൈസർ അലാറമാണ്, ട്രബിൾ അലാറമാണ്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും പറയും ക്ലിയറായിട്ട്. അടുത്തതായിട്ടും കൺവെൻഷണൽ സിസ്റ്റത്തിലേക്കാട്ടിലും അഡ്വാൻസ്മെന്റ് എന്ന് പറയുമ്പോൾ ഈ അഡ്രസ്സബിൾ സിസ്റ്റമാണ്. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഇതിന്റെ കപ്പാസിറ്റി എന്ന് പറഞ്ഞ് ഏത് വെച്ച് തീരുമാനിക്കണമെന്ന് എത്ര സിഗ്നലിംഗ് ലൈൻ സർക്യൂട്ട്സ് അതിലുണ്ട്, എത്ര നമ്പർ ഓഫ് ഡിവൈസസ് അതിൽ കണക്ട് ആയിട്ടുണ്ടെന്ന് വെച്ചിട്ടാണ് തീരുമാനിക്കപ്പെടുന്നത്. ഫോർ എക്സാമ്പിൾ ഈ SLC സർക്യൂട്ടിൽ എന്തൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ ആ എക്യുപ്മെന്റ്സ് റൺ ആവാൻ ആവശ്യമുള്ള പവർ അത് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുള്ള കമ്മ്യൂണിക്കേഷൻ ലൈൻസ്, കമ്മ്യൂണിക്കേഷൻ പ്രോട്ടോകോൾസ്,
അതിന് പ്രോപ്പറായിട്ട് സൂപ്പർവിഷൻ, ഈ എല്ലാ കാര്യങ്ങളും ഒരു SLC സർക്യൂട്ടിൽ ഉണ്ടാവും. ഒരു SLC സർക്യൂട്ടിൽ മോർ ദാൻ 100 അഡ്രസബിൾ ഡിവൈസസിനെ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. ഇത് മാനുഫാക്ചർ ഈ ലിമിറ്റ് എന്ന് പറയുന്നത് ചേഞ്ച് ആകും. ഓക്കെ, അടുത്തതായിട്ട് ഇപ്പോൾ നമുക്ക് ഒരു അഡ്രസബിൾ സിസ്റ്റം വെക്കാം. ഓക്കെ, ഇതിൽ ഡിഫറെന്റ് എക്യുപ്മെന്റ്സ് ഉള്ളതായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. ഒരു ഹീറ്റ് ഡിറ്റക്ടർ, ഒരു സ്മോക്ക് ഡിറ്റക്ടർ, ഓക്കെ, ഒരു അഡ്രസബിൾ ഇൻപുട്ട് മോഡ്യൂൾ, ഒരു അഡ്രസബിൾ റിലേ മോഡ്യൂൾ, അഡ്രസബിൾ പുൾ സ്റ്റേഷൻ, അഡ്രസബിൾ സ്മോക്ക് ഡിറ്റക്ടേഴ്സ് ഉണ്ടാവുന്നത് നമുക്ക് വെക്കാം. ഓക്കെ, ഇപ്പോൾ ഈവൻ നോൺ അഡ്രസബിൾ എക്യുപ്മെന്റും കൂടി ഈ അഡ്രസബിൾ മോഡ്യൂൾസും കൂടി നമുക്ക് കണക്ട് ചെയ്യാം. ഇപ്പോൾ നമുക്ക് അഡ്രസ് അസൈൻ ചെയ്യാം. ഫസ്റ്റ് ഇതിന് 001, രണ്ടാമത്തെ സ്മോക്ക് ഡിറ്റക്ടറിന് 002, ഈ അഡ്രസബിൾ റിലേ മോഡ്യൂളിന് 003, അഡ്രസബിൾ ഇൻപുട്ട് മോഡ്യൂളിന് 004, ഓക്കെ, അഡ്രസബിൾ പുൾ സ്റ്റേഷന് 005, അഡ്രസബിൾ സ്മോക്ക് ഡിറ്റക്ടറിന് 006 എന്ന് പറഞ്ഞ് നമുക്ക് ഒരു യൂണിക് അഡ്രസ്സസ് അസൈൻ ചെയ്യാം. ഈവൻ ദോ എക്യുപ്മെന്റ്സ് സെയിം ആണ്, പക്ഷെ ഓരോരോ എക്യുപ്മെന്റ് യൂണിക് അഡ്രസ് നമുക്ക് അസൈൻ ചെയ്യാം. ഇപ്പോൾ 6th ഡിറ്റക്ടറിനടുത്ത് ഒരു ഫയർ അലാം അക്കർ ആവുണ്ടെന്ന് പറഞ്ഞാൽ ഇമീഡിയറ്റ്ലി ആ ഫയർ അലാം കൺട്രോൾ പാനൽ ഡിസ്പ്ലേയിൽ നമ്മൾ പോയി നോക്കി എന്ന് പറഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് പറയും അലാറം 0.006. അപ്പൊ 6th ഡിറ്റക്ടറിലാണ് ഈ അലാറം അക്കർ ആയിട്ടുണ്ട്, അതിന്റെ അടുത്താണ് ഫയർ ആയിട്ടുണ്ട്. അതേപോലെ അത് എവിടെ ലൊക്കേഷൻ നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ലോബിയിലുള്ള സ്മോക്ക് ഡിറ്റക്ടറിലാണ് ഫയർ അലാം അക്കർ ആയിട്ടുണ്ട് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും. സോ അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ അഡ്രസബിൾ സിസ്റ്റത്തിൽ നമുക്ക് ക്വിക്കായിട്ട് റെസ്പോൺസ് ചെയ്യാൻ പറ്റും ഫയറിന്. അതാണ് നോർമൽ ആയിട്ടുള്ള കൺവെൻഷൻ സിസ്റ്റത്തിനെക്കാട്ടും അഡ്രസബിൾ സിസ്റ്റത്തിനുള്ള ഒരു വലിയ അഡ്വാൻറ്റേജ്. ഓക്കെ, അടുത്തതായിട്ട് ഇപ്പൊ 5th and 6th ഇടയ്ക്ക് ഒരു ഡിസ്കഷൻ നടന്നാലെന്ന് പറഞ്ഞാൽ നമുക്ക് ട്രബിൾ അങ്ങനെ എന്ന് പറഞ്ഞ് ട്രബിൾ 0.006 അങ്ങനെ പറഞ്ഞ് പറയും, ഡിസ്കണക്റ്റഡ് അങ്ങനെ പറഞ്ഞ് ക്ലിയർ ആയിട്ട് നമുക്ക് പറയും അത് ഏത് സ്ഥലമാണെന്ന് പറഞ്ഞ് ഡീറ്റെയിൽ കൊടുക്കും. സോ അപ്പൊ ഈ മെത്തേഡ് വെച്ചിട്ട് ഒരു അലാറം ആയാലും ശരി, ഒരു ട്രബിൾ ആയാലും ശരി, നമുക്ക് ക്വിക്കായിട്ട് അനലൈസ് ചെയ്തിട്ട് ആ അഫക്റ്റഡ് പോയിന്റ്സിന് ആവശ്യമുള്ള അതിൽ ക്ലിയർ ആക്കാനുള്ള ആക്ഷൻസിനെ പെട്ടെന്ന് എടുക്കാൻ പറ്റും. അതേപോലെ ഈ പറഞ്ഞ എല്ലാ ഡീറ്റെയിൽഡ് ഇൻഫർമേഷൻസിനെ നമുക്ക് സെൻട്രൽ സ്റ്റേഷന് അയച്ച് ക്വിക്കായിട്ട് ഒരു പ്രോബ്ലത്തിനുള്ള റെസൊല്യൂഷന് നമുക്ക് കൊടുക്കാൻ പറ്റും. അതേപോലെ ഈവൻ ടാബ്ഡ് വയറിംഗ്സ് വെച്ചിട്ടുള്ള ക്ലാസ് ബി വയറിംഗ്സിൽ നമുക്ക് കണക്ഷൻസിനെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റും ആ കൺസേൺ ലൂപ്പിൽ. ഓക്കെ, അതേപോലെ ഒരു കുറേ സിസ്റ്റത്തിനെ ഓക്കെ വിത്ത് ഫ്ലെക്സിബിൾ ഇൻപുട്ട് ആൻഡ് ഔട്ട്പുട്ട് പ്രോഗ്രാമിംഗ് ഓക്കെ നമുക്ക് ഒരു ഇനിഷ്യൽ ഡിവൈസസ് ആസ് വെൽ ആസ് ഔട്ട്പുട്ട് ഡിവൈസസിനെ വന്നിട്ട് ആ ലൂപ്പിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അടുത്തതായിട്ട് ഒരു കൺവെൻഷണൽ മെത്തേഡും അഡ്രസബിൾ മെത്തേഡ്സിനുള്ള ഡിഫറൻസ് നോക്കുമ്പോൾ എക്യുപ്മെന്റ് വൈസ് ലോ കോസ്റ്റ് ആണ്, ഇത്തിരി കോസ്റ്റ് കൂടുതലാണ്. പക്ഷേ ഇതിന് വൈഡ് റേഞ്ച് ഓഫ് കോമ്പാക്റ്റബിൾ ഡിവൈസ് ഉണ്ട്, ഇത് ഈസി ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. ഓക്കെ, അതേപോലെ മോർ ഡീറ്റെയിൽഡ് ഇൻഫർമേഷൻ ഓക്കെ കൺട്രോൾ പാനലിലും സെൻട്രൽ സ്റ്റേഷൻസിലും നമുക്ക് കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇതിന്റെ എക്സ്പാൻഷൻ ലിമിറ്റ് ഇത്തിരി ലിമിറ്റഡ് ആണ്, പക്ഷേ ഇതിലെന്ന് പറയുമ്പോൾ ഇൻപുട്ട് ആൻഡ് ഔട്ട്പുട്ട് പ്രോഗ്രാമിംഗ് ഫ്ലെക്സിബിലിറ്റി കൂടുതലാണ്. ഓക്കെ, അതേപോലെ നമുക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് മോഡ്യൂൾസിനെ എക്സ്പാൻഡും ചെയ്യാൻ പറ്റും. അടുത്തതായിട്ട് അനലോഗ് അഡ്രസ്സിംഗ് സിസ്റ്റം. സോ നോർമലായിട്ടുള്ള അഡ്രസ്സിംഗ് സിസ്റ്റത്തെക്കാട്ടിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് അഡ്വാൻറ്റേജ് ഈ അനലോഗ് അഡ്രസ്സിംഗ് സിസ്റ്റം എന്താണെന്ന് പറഞ്ഞാൽ അതിലെല്ലാം ഡിറ്റക്ടേഴ്സ് ആണ്. പക്ഷെ ഇതിൽ നമ്മൾ സെൻസാർസ് എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ കൊണ്ടുവരും. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അത് സ്മോക്ക് ആയാലും ശരി, ഹീറ്റ് ആയാലും ശരി, ഓക്കെ അതിനെ നമുക്ക് മെഷർ ചെയ്യാൻ പറ്റും. അനലോഗ് സെൻസാർസ് വെച്ചിട്ട് മെഷർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ മെഷർ ചെയ്യുന്ന ഫിസിക്കൽ ക്വാണ്ടിറ്റിനെ നമുക്ക് ആവശ്യമില്ല ഒരു അനലോഗ് ഔട്ട്പുട്ട് ആയിട്ട് either it can be 4 to 20 milliamps ഔട്ട്പുട്ട് or 0 to 10 volt ഔട്ട്പുട്ട് ഒരു സിഗ്നൽ ആയിട്ട് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് മറ്റൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ സോ ഒരു സ്മോക്ക് ഉണ്ടാകുന്ന ഹീറ്റിനും ഓക്കെ ഒരു ഡസ്റ്റ് കാരണം ഉണ്ടാകുന്ന ഒരു ഫാൾട്ടിനും ഓക്കെ ഒരു ശരിക്കും ഫയർ ആക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ടെമ്പറേച്ചർ വേരിയേഷനും കുറെ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു ത്രെഷോൾഡ് ലിമിറ്റ്, ഒരു സെറ്റ് പോയിന്റ് ലിമിറ്റ് വെക്കാം. ഒരു നോർമൽ ഡസ്റ്റ് ആണ് ഓക്കെ, നോർമൽ ചെറിയ സ്മോക്ക് ആണ്, ഒരു ചെറിയ ഫയർ ആണെന്ന് പറയുമ്പോൾ ഏറ്റവും ക്രിട്ടിക്കലായ കാര്യങ്ങൾ ഇല്ലാത്ത ഒരു ഇതാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ആ ടെമ്പറേച്ചർ മെഷർ ചെയ്യാം. ഓക്കെ, അത് ആ ഫയർ ഓർ സ്മോക്ക് ഉണ്ടാക്കുന്ന ഇന്റർഫറൻസിന്റെ ഇന്റൻസിറ്റി ഏറ്റവും കുറവായിട്ടിരിക്കും, ത്രെഷോൾഡ് ലിമിറ്റിനെക്കാട്ടിലും കുറവായിട്ടിരിക്കും. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ക്ലിയർ ആയിട്ട് കാറ്റഗറൈസ് ചെയ്യാം, ഇത് ഫാൾട്ട് അലാറമാണ്, ഇത് ക്രിട്ടിക്കൽ അലാറം ഇല്ല എന്ന് പറഞ്ഞേക്കാം. അപ്പോൾ ശരിക്കും ആ സ്ഥലത്ത് ഒരു ഫയർ അക്കറാണെന്ന് പറയുമ്പോൾ ആ സ്മോക്ക് ഉണ്ടാകുന്നതിന് സ്മോക്കിന് ഇന്റൻസിറ്റി കൂടും. അപ്പോൾ എന്താണെന്ന് നമ്മൾ വെച്ചിരിക്കുന്ന ത്രെഷോൾഡ് ലിമിറ്റിനെക്കാട്ടും കൂടുതലായിട്ടുണ്ടാവും. അപ്പോൾ സോ ഈ ഹൈ ഇന്റൻസിറ്റി ഏതാണ്, ലോ എന്താണ്, പ്രിയോറിറ്റി എന്താണ്, മീഡിയം പ്രിയോറിറ്റി എന്താണെന്ന് പറഞ്ഞ് ഇനി എല്ലാ കാര്യങ്ങളും ഒരു അനലോഗ് അഡ്രസബിൾ സിസ്റ്റം വെച്ച് ക്ലിയർ ആയിട്ട് നമുക്ക് തീരുമാനിച്ചിട്ട് കറക്റ്റ് ഡെസിഷൻ എടുക്കാനുള്ള ഇൻഫർമേഷൻ കൺട്രോൾ പാനൽസിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഇവിടെ ഒരു എക്സാമ്പിൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, ഹീറ്റ് ഡിറ്റക്ടറാണ്. ഓക്കെ, ഇതൊരു മെക്കാനിക്കൽ റൂമിലുണ്ട്. ഇതിന്റെ അഡ്രസ് 001. ഓക്കെ, ഇതിന്റെ അനലോഗ് വാല്യൂ 062. ഓക്കെ, ഇതിന്റെ ത്രെഷോൾഡ് ലിമിറ്റ് F190. ഓക്കെ,
സോ ഇപ്പോൾ ഒരു കൂളിംഗ് പ്രോസസ് ചെക്ക് ചെയ്യുമ്പോൾ ഈ അനലോഗ് വാല്യൂവിന് നമുക്ക് അയച്ചുകൊണ്ടേയിരിക്കും. ഈ അനലോഗ് വാല്യൂവിൽ എപ്പോൾ ഒരു മാറ്റം ഉണ്ടാകുന്നുണ്ട്, ഓക്കെ, ആണെന്ന് പറഞ്ഞാൽ എപ്പോൾ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ഒരു ഫയർ ആയെന്ന് പറയുമ്പോൾ ഉറപ്പായിട്ട് ഇതിൽ മാറ്റം ഉണ്ടാവും. ഓക്കെ, അത് നോർമൽ ലിമിറ്റിനെക്കാട്ടിലും ആ സെറ്റ് പോയിന്റ് ലിമിറ്റ് ത്രെഷോൾഡ് ലിമിറ്റിനെക്കാട്ടിലും കൂടുതലായിട്ടുള്ള ഒരു വാല്യൂ ഉണ്ടാകും. അപ്പോൾ നമുക്ക് തീരുമാനിക്കാന്ന് പറഞ്ഞാൽ ഇത് അലാരം അക്കറായിട്ടുണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് തീരുമാനിക്കാൻ പറ്റും. അത് ഈ സെക്കൻഡ് സ്മോക്ക് ഡിറ്റക്ടറിന് അനലോഗ് വാല്യൂ ഉണ്ട്, അതിന്റെ ത്രെഷോൾഡ് ലിമിറ്റ് മാറും. ഇത് ഹീറ്റ് ഡിറ്റക്ടറാണ്, സ്മോക്ക് ഡിറ്റക്ടർ, രണ്ടിലുള്ള ത്രെഷോൾഡ് ലിമിറ്റ് എന്ന് പറഞ്ഞ് നമുക്ക് വ്യത്യാസപ്പെടും. അതേപോലെ നോർമൽ ആയിട്ടുള്ള ഒരു റിലേ മോഡ്യൂളിന് അഡ്രസ് മാത്രമേ ഉണ്ടാവത്തുള്ളൂ, അനലോഗ് വാല്യൂ അതിനില്ല. ഓക്കെ, നമുക്ക് അതേപോലെ അനലോഗ് വാല്യൂന്റെ ആവശ്യമില്ല പ്രോസസ്സിംഗ് ചെയ്യാൻ. അതേപോലെ ഒരു അനലോഗ് ഇൻപുട്ട് മോഡ്യൂളിന്റെ നമ്മൾ ഡീറ്റെയിൽ നോക്കുമ്പോൾ ഓക്കെ അതിന് അഡ്രസ് മാത്രമേ ഉള്ളൂ. ഓക്കെ, കൂളിംഗ് ചെയ്യുമ്പോൾ നമുക്ക് 0.004 എന്ന് മാത്രമേ കിട്ടത്തുള്ളൂ, അതിൽ അനലോഗ് വാല്യൂ എന്ന് പറയുന്നത് ഇല്ല. അടുത്തതായിട്ട് ഈ അഡ്രസ് ടൂൾ സ്റ്റേഷൻ നോക്കുമ്പോഴും അതിക്ക് അഡ്രസ് 005 മാത്രമാണ്, അതിന് ഒരു അനലോഗ് വാല്യൂ എന്ന് പറഞ്ഞില്ല, പ്രോസസ് ചെയ്യാൻ നമുക്ക് ആവശ്യമില്ല. ഏറ്റവും ലാസ്റ്റ് ആയിട്ടുള്ള സ്മോക്ക് ഡിറ്റക്ടറിനും ഒരു അനലോഗ് വാല്യൂ ഉണ്ടാവും. അടുത്തതായിട്ട് ഓക്കെ ഒരു അനലോഗ് വാല്യൂ വന്നിട്ട് എത്ര എമൗണ്ട് ഓഫ് ഹീറ്റ് സ്മോക്ക് ഡിറ്റക്ടേഴ്സിൽ ആ കൺസേൺ ഏരിയയിൽ ഉണ്ടാവുന്നുണ്ട്. ഹയർ ദ ലിമിറ്റ് ആൻഡ് മോറർ വി ഡി ദ ആക്ഷൻ, സോ ഇറ്റ് വിൽ ക്രിയേറ്റ് അലാറം. ഓക്കെ, F190 എന്ന് പറഞ്ഞ് ഒരു ത്രെഷോൾഡ് അലാറം ത്രെഷോൾഡ് ലിമിറ്റ് ആണ്. ഓക്കെ, ഇതിനെ എക്സിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അത് അലാറമായിട്ട് ക്രിയേറ്റ് ചെയ്യണം. ഈ എൻ്റെ പ്രോസസ്സിനെ കാൽക്കുലേറ്റ് ചെയ്യുന്നത് പാനലാണ്. ഇപ്പോ നമ്മൾ ഈ അനലോഗ് അഡ്രസബിൾ കൺട്രോൾ പാനലിന്റെ ഫീച്ചേഴ്സ് നോക്കുമ്പോൾ ഓക്കെ ഡ്രിഫ്റ്റ് കോമ്പൻസേഷൻ മെയിൻ്റെനൻസ് അലേർട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ഡിറ്റക്ടർ സെൻസിറ്റിവിറ്റിനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ ഡേ നൈറ്റ് ഡിറ്റക്ടർ സെൻസിറ്റിവിറ്റിനെയും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ കാലിബ്രേഷൻ പ്രോസസ് ടെസ്റ്റ് ഇൻസ്ട്രുമെന്റ്സ് നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഡ്രിഫ്റ്റ് കോമ്പൻസേഷൻ എന്ന് പറഞ്ഞാൽ ഇതൊന്നുമില്ല, ഒരു നമ്മൾ കിട്ടുന്ന ഈ അനലോഗ് അഡ്രസബിൾ പാനൽസിൽ കൺട്രോൾ പാനൽസിൽ ഉണ്ടാകുന്ന അനലോഗ് ഡിറ്റക്ടേഴ്സിന്റെ അനലോഗ് വാല്യൂസ് അലാറം ത്രെഷോൾഡ് ലിമിറ്റ്സിന് ഓക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. എന്തിനെന്ന് പറഞ്ഞാൽ ഈ ലിമിറ്റ് നമ്മൾ ഏറ്റവും കുറവ് വെക്കുമ്പോൾ ചില നേരത്ത് ഡസ്റ്റ് ഉണ്ടായാലും പോലും അതൊരു അലാറമായിട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സോ അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒരു ഫോൾട്ട് അലാറം ഉണ്ടാകാതിരിക്കണം എന്ന് പറഞ്ഞാൽ ആ ത്രെഷോൾഡ് ലിമിറ്റ് നമുക്ക് ചേഞ്ച് ചെയ്യണം. അങ്ങനെയുള്ള പ്രോസസ്സാണ് ഈ ഡ്രിഫ്റ്റ് കോമ്പൻസേഷൻ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് ലോ സെൻസിറ്റിവിറ്റി ലെവലാണ്, കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു സെൻസിറ്റിവിറ്റി ലെവൽ എൻഷൂർ ചെയ്യാൻ വേണ്ടിയാണ് ഡ്രിഫ്റ്റ് കോമ്പൻസേഷൻ നമ്മൾ ചെയ്യുന്നത്, ഇൻ ഓർഡർ ടു അവോയ്ഡ് ദ ഫാൾസ് അലാറം ഡ്യൂ ടു ദ ഡേർട്ടി ഡിറ്റക്ടേഴ്സ്. ഇപ്പോൾ നമ്മൾ ഒരു ഡേർട്ടി കോമ്പൻസേഷൻ ചെയ്തതിന് ശേഷം ഓക്കെ ആ സെറ്റ് പോയിന്റ് ലിമിറ്റിനെ കാട്ടിലും കൂടുതലായിട്ട് ഓക്കെ കുറെ ദിവസമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാതെ ഒരു അലാറം ഉണ്ട്, ഡസ്റ്റ് കാരണം ഒരു നമ്മൾ ഡ്രിഫ്റ്റ് കോമ്പൻസേഷൻ ചെയ്ത ഒരു അലാറം ഉണ്ടായി, അത് കുറെ ദിവസമായിട്ട് നമ്മൾ നോക്കാതെ ഉണ്ടെന്ന് പറയുമ്പോൾ അതെന്താവും ഓട്ടോമാറ്റിക്കായിട്ട് മെയിൻ്റെനൻസ് അലേർട്ടിൽ മൂവ് ആയിട്ട് നമുക്ക് അലാറത്തിനെ കൊടുക്കും, ഒരു ട്രബിളിനെ നമുക്ക് കൊടുക്കും. സോ ദാറ്റ് നമ്മൾ പോയിട്ട് മാനുവലി അതിനെ ഓപ്പറേറ്റ് ചെയ്ത് അതിനെ നോർമൽ ആക്കണം. ഓക്കെ, അടുത്തതായിട്ട് കാലിബ്രേഷൻ ട്രബിൾ എപ്പോഴുമേ വന്നിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പ്രോപ്പർ മെയിൻ്റെനൻസ് ചെയ്തില്ലെന്ന് പറഞ്ഞാൽ അത് എവൻച്വലി എൻഡിന്റെ കാലിബ്രേഷൻ ട്രബിൾ, അപ്പോൾ നമുക്ക് സർവീസ് ചെയ്യണം. അതേപോലെ എപ്പോഴും ഒരു ഡിവൈസ് ഇൻസ്റ്റാൾ ചെയ്യുന്ന മുന്നേ ഓക്കെ നമ്മൾ എന്തെങ്കിലും ഒരു ടെസ്റ്റ് എക്യുപ്മെന്റ്, ഈവൻ ഒരു മൾട്ടിമീറ്റർ ആയിരിക്കാം, ഓസിലോസ്കോപ്പ് ആയിരിക്കാം, ഇതെല്ലാമേ പ്രോപ്പർലി കാലിബ്രേറ്റഡ് എക്യുപ്മെന്റ്സ് ആയിട്ടിരിക്കണം. ഇതെല്ലാത്തിനും whenever we are doing testing, okay, we have to provide the consultant or a third party consultant or a third party person who is who is conducting inspection. We need to provide them the third party, especially the calibration certificates. Okay, and if there occurs any trouble because of calibration, നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു ആക്ഷൻ എടുക്കണം. അടുത്തതായിട്ട് ഡേ ലൈറ്റ് സെൻസിറ്റിവിറ്റി മാറും. ഓക്കെ, ഇത് എക്യുപ്മെന്റ് മാറും. സോ ഈ ഇങ്ങനത്തുള്ള പ്രോസസ്സ് ഒരു ടോളറൻസ് ലിമിറ്റ് എന്ന് പറയുന്നത് സ്ഥലത്തിന് അനുസരിച്ച് അത് ചേഞ്ച് ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഓക്കെ ആ ഇൻസ്റ്റാളറിന് ഒരു ചോയ്സസ് കൊടുക്കണം. ഓക്കെ, അവർ തീരുമാനിക്കുക. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന സ്ഥലത്തിനനുസരിച്ചാണ് ഈ തീരുമാനിക്കുന്നത്. ഒരു ക്രിട്ടിക്കൽ റൂംസ് ആണെന്ന് പറഞ്ഞാൽ പ്രിയോറിറ്റി ഹൈ കൊടുക്കാം. ഓക്കെ, അല്ല ഒരു മീഡിയം പ്രിയോറിറ്റി റൂംസ് ആണെന്ന് പറഞ്ഞാൽ പ്രിയോറിറ്റി മീഡിയം കൊടുക്കാം. അല്ല അധികം പ്രിയോറിറ്റി ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ ലോ പ്രിയോറിറ്റി കൊടുക്കാം. ഓക്കെ, ഇതിനെ തീരുമാനിക്കുന്നത് ഒരു ഇൻസ്റ്റാളറാണ്. അതേപോലെ ഡേ ലൈറ്റ് സെൻസിറ്റിവിറ്റി. ഓക്കെ, ഇതിനെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ അലാറം ത്രെഷോൾഡ് വാല്യൂവിന് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ദാറ്റ് അതേപോലെ ഒരു ഷെഡ്യൂൾ ഓപ്പറേഷൻ കൂടെ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റും. ഓക്കെ, പകൽ നേരത്ത് അതിന്റെ ത്രെഷോൾഡ് എത്ര ഇരിക്കണം, സെറ്റ് പോയിന്റ് എത്ര ഇരിക്കണം, നൈറ്റ് നേരത്തെ അതിന്റെ സെറ്റ് പോയിന്റ് എത്ര ഇരിക്കണം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നന്ദി. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ ബെല്ലൈക്കൻ പ്രസ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഷെയർ ചെയ്യുക. നിങ്ങൾ ഇതേപോലെ കുറേ കാര്യങ്ങൾ പഠിക്കണം, ഞങ്ങളുടെ പ്രോജക്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ PLC പ്രോഗ്രാമിംഗ് പഠിക്കണം, എസ്പെഷ്യലി സീമെൻസ് അലൻബോഡി ഡെൽറ്റ PLC പ്രോഗ്രാമിംഗ് പഠിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അതേപോലെ നിങ്ങൾ ഒരു പ്രവാസിയായിട്ട് GCC കൺട്രീസിൽ പണിയെടുക്കണം, എസ്പെഷ്യലി ബിൽഡിംഗ് മാനേജ്മെന്റ് സിസ്റ്റം, ബിൽഡിംഗ് ഓട്ടോമേഷൻ കൺട്രോൾ സിസ്റ്റത്തിൽ പണിയെടുക്കുന്നു പറഞ്ഞാൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ EB പവറെ ഇല്ലാതെ ഒരു സ്ഥലത്ത് നിങ്ങൾ സോളാർ വെച്ചിട്ട് DC ലൈറ്റ് സിസ്റ്റം എസ്റ്റാബ്ലിഷ് എന്ന് പറഞ്ഞാലും നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അതേപോലെ നിങ്ങൾക്ക് കൃഷി ചെയ്യാം. നിങ്ങൾ അഗ്രികൾച്ചർ ഫാംസിൽ ഉള്ള ക്രാപ്സിനെ വൈൽഡ് ആനിമൽസിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ സോളാർ യൂസ് ചെയ്തിട്ട് ഇലക്ട്രിക്കൽ ഫെൻസ് ഉണ്ടാക്കാൻ പറ്റും. അതിനാവശ്യമുള്ള എക്യുപ്മെന്റ്സിനെ ഞങ്ങൾ ഒരു കിറ്റായിട്ട് തരാറുണ്ട്. അതേപോലെ സോളാർ ഓൺ ഗ്രിഡ്, ഓഫ് ഗ്രിഡ്, ഹൈബ്രിഡ് ആപ്ലിക്കേഷൻ, സോളാർ സ്ട്രീറ്റ് ലൈറ്റ്, സോളാർ പമ്പ് സർവീസിന് ആവശ്യമുള്ള ഡിസൈൻ, ഇൻസ്റ്റാളേഷൻ, ടെസ്റ്റിംഗ് ആൻഡ് കമ്മീഷനിങ്, കൺസൾട്ടൻസി, ട്രെയിനിങ് സപ്പോർട്ട് ചെയ്യാൻ കൊടുക്കാൻ പറ്റും. അതേപോലെ അക്സസ് കൺട്രോൾ സിസ്റ്റം, ഇലക്ട്രിക് വെഹിക്കൽ ടെക്നോളജീസ് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾ ബേസിക് കോഴ്സസ് ചെയ്യണമെന്ന് പറഞ്ഞാലും നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നന്ദി.